പൂച്ച അറിവിന്റെ ദരുകയിൽ കരുക പൂക്കുമ്പോൾ അക്കായ പ്രാവിന്റെ ചിറകടിയൊച്ച ചതുരംഗം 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 നേത്രം ഓർമ്മയിൽ കോർത്തിട്ട മുത്തുകൾ ഓർത്തോർത്തു പാടുന്ന കാവ്യം ഓർമ്മയിൽ കോർത്തിട്ട മുത്തുകൾ ഓർത്തോർത്തു പാടുന്ന കാവ്യം ചതുരംഗം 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 നമസ്കാരം. രാജാക്കന്മാരുടെ മൃഗയാ വിനോദമായിരുന്ന നായാട്ടിനും ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അത്രേ ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പെയ്ത് കൊള്ളിക്കുവാനുള്ള ഒരു യോദ്ധാവിന്റെ ആദ്യ പരിശീലന കളരിയാണ് നായാട്ട്. കുട്ടിക്കാലത്ത് കൂട്ടുകാരോടൊത്ത് നായാട്ടിന് പോവാൻ വിസമ്മതിച്ചിരുന്ന ബുദ്ധനോട് സിദ്ധാർത്ഥനോട് അമ്മ പറയുമായിരുന്നു, നീ ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുകയാണ്, നീ യുദ്ധം ചെയ്ത് വേണം രാജ്യത്തെ രക്ഷിക്കാനും. അപ്പോ ചിരിച്ചുകൊണ്ട് ബുദ്ധൻ അമ്മയോട് പറയുമായിരുന്നു, അമ്മയെ ക്ഷത്രിയൻ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്, പരസ്പരം സ്നേഹിച്ചാൽ പോരേ എന്ന്. നമ്മുടെ ചുണ്ടിൽ വിരിയുന്ന ഓരോ പുഞ്ചിരിയും നമുക്ക് ഓരോ നല്ല ദിനങ്ങളാണ് സമ്മാനിക്കുന്നത്. ഈ ദിവസവും എനിക്കും നിങ്ങൾക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം ചതുരംഗം. ബഹുമാന്യരായ വിധികർത്താക്കളെ നമുക്ക് പരിചയപ്പെടാം. കൂടുതൽ പരിചയപ്പെടുത്തതിന്റെ ആവശ്യമില്ല, ചതുരംഗം പ്രേക്ഷകർക്ക് വ്യക്തമായി അറിയാം. ശ്രീമതി അനിതാകുമാരി. യുവ സംവിധായകനായ ശ്രീ വി പ്രേംകുമാർ. കഴിഞ്ഞ കുറെ കാലം നാം കലാലയത്തിലായിരുന്നു, അവിടുത്തെ യുവതി യുവാക്കന്മാരെ നാം പരിചയപ്പെട്ടു. ഇന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇന്ന് പങ്കെടുക്കുന്ന യുവാക്കളെ നമുക്ക് പരിചയപ്പെടാം. ടീം എ. എന്റെ പേര് അനസ്, ഞാൻ ചവറയിൽ നിന്ന് വരുന്നു. എന്റെ പേര് വിഷ്ണു, ഞാൻ ഓച്ചറയിൽ നിന്നും വരുന്നു. ടീം ബി. എന്റെ പേര് ഷമീന, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എന്റെ പേര് ജീവ, ഞാൻ ആറ്റിങ്ങിൽ നിന്നും വരുന്നു. ടീം സി. ഷബീർ പുത്തൂർ, മലപ്പുറത്ത് നിന്ന് വരുന്നു. എന്റെ പേര് രതീഷ്, ആലപ്പുഴയിൽ നിന്ന് വരുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്ന് തന്നെ ഞാനൊട്ട് വാനിൽ പാറി നടക്കട്ടെ. ഇവർ വാക്കുകളുടെ ലോകത്ത് പാറി നടക്കും. അടുത്ത ഏതാനും നിമിഷങ്ങളിൽ ആദ്യ റൗണ്ടിൽ ഒരു നിമിഷം മാത്രം. നിങ്ങൾക്ക് എല്ലാവർക്കും നിയമം വ്യക്തമായി അറിയാം, എന്നാലും ഒരിക്കൽ കൂടി പ്രദീപ് നിയമങ്ങൾ പറഞ്ഞു. തരുന്ന വിഷയത്തെ പറ്റി ആധികാരികമായി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ വിക്ക് പാടില്ല, മുക്ക് പാടില്ല, തടവൽ പാടില്ല. ഒരു ടീം സംസാരിക്കുമ്പോൾ അടുത്ത ടീമിന് തടസ്സം വിളിക്കാം. തടസ്സവാദം ശരിയാണെങ്കിൽ 10 പോയിന്റ് ലഭിക്കും. ഓക്കെ, ഒരു മിനിറ്റിന്റെ അവസാനം പൂർത്തീകരിക്കുന്നവർക്കും 10 പോയിന്റ് ലഭിക്കും. ആദ്യം സംസാരിക്കേണ്ട ടീം എ ആണ്. നിങ്ങളുടെ വിഷയമാണ്, 3 അക്ഷരം കുറവുള്ളവന് 3 ലോകത്തും ഗതിയില്ല. തന്നിരിക്കുന്ന വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എന്റെ മനസ്സിന്റെ ഉള്ളറകളിൽ നിന്നും വിവിധങ്ങളായിട്ടുള്ള ഒരു വിള്ളൽ വീഴും. ടീം ബി. 3 അക്ഷരമുള്ള വാക്കെന്ന് അറിയുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കുന്നത് ഗുരുത്തമാണ്. ഗുരുത്തമില്ലാത്ത ഒരുത്തനും തന്നെ ഒരു കാലത്തും ഒരിടത്തും ഗതിക്ക് പിടിക്കാത്ത കാലഘട്ടമാണ് എന്നുള്ളത്. ഇന്നല്ല, നാളെ തന്നെ ആയാൽ തന്നെയും ഒരിക്കലും തന്നെ ഗുരുത്തമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ തന്നെ അവൻ നല്ല ഗുരുത്തം പോലെ തന്നെ മറ്റൊരു 3 അക്ഷരമുള്ള വാക്കാണ് വിനയം. വിനയം ഉണ്ടെങ്കിൽ എവിടെ പോയാലും ഗതി പിടിക്കും. ജീവിതത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ലക്ഷ്യങ്ങൾ മുന്നിർത്തി വിവിധങ്ങളായിട്ടുള്ള മേഖലകളിലേക്ക് തിരിയുന്ന ഗുരുത്തമാണ് എന്നുള്ളത് ഗുരുത്തത്തിലോട്ട് പോകരുതെന്ന് നാം എല്ലാവരും നന്നായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവരും അതെ, ഗുരുത്വവും ഗുരുത്വവും ഒരു കാന്തത്തിന്റെ 2 വശങ്ങൾ പോലെയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമേകേണ്ടുന്ന ഏറ്റവും വലിയ ഘടകമാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അതില്ലാത്ത സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഗുരുത്വം എന്ന പ്രതിഭാസം ലോകത്ത് ആദ്യം തന്നെ സുനാമി കടൽത്തിരമാലകൾ മനുഷ്യന്റെ മനസ്സിന്റെ ബോധവീണ കമ്പികൾ പൊട്ടിച്ചെറിഞ്ഞ ഒരു പുതുവത്സരത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഈ പുതുവത്സരത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. ഇപ്പോ വർത്തമാന കാലഘട്ടത്തിൽ യമദേവന് പോലും ആയുസ്സിൽ പേടി തോന്നുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ സംസാരിക്കേണ്ട വിഷയം ഇതാണ്, യമദേവന് പോലും ആയുസ്സിൽ പേടി തോന്നുന്ന ഈ കാലഘട്ടത്തിൽ യമനുമുണ്ട് മരണഭയം. യമനുമുണ്ട് മരണഭയം എന്ന് കേൾക്കുമ്പോൾ കുറുന്തോട്ടിക്കും വാദമോ എന്നാണ് എന്റെ സംശയം. വാദത്തിന്റെ ദിവ്യൌഷധമാണ് കുറുന്തോട്ടി. പക്ഷെ യമനുമുണ്ടോ മരണഭയം എന്ന് പറയുമ്പോൾ തന്നെ കാലിക സമൂഹത്തിലെ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും പ്രവർത്തന വൈജാത്യങ്ങളെ കുറിച്ചും വാദം ഇല്ലാതാക്കാൻ കഴിയുന്ന നിങ്ങളുടെ ടീമുകൾക്ക് സംസാരിക്കും. തുടങ്ങാം. ശരിയാണ്. ടീം വിഷ്ണു. യമനും
കുറുന്തോട്ടിക്ക് വാദം എന്ന് നേരത്തെ ഈ സുഹൃത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വാദം കൊണ്ട് വാദം ആവർത്തിച്ചു. ഇത്ര വാദം പാടില്ല ഈ പ്രായത്തിൽ. സുഹൃത്ത് എന്നത് പുല്ലിംഗമാണ് എങ്കിൽ മറ്റൊരു വാക്ക് കണ്ടെത്തേണ്ടിരിക്കുന്നു. അവർ സുഹൃത്തുക്കളാണോ താങ്കൾ? എന്തായാലും സംസാരിക്കും. തീർച്ചയായും മനുഷ്യന്റെ വരുംകാല പ്രവർത്തനങ്ങൾ ഇന്നത്തെ രീതികളൊക്കെ ഉണ്ടായി അല്ലേ? ഷമി ഇന്നെ എഴച്ചിലില്ലാതെ സംസാരിച്ചോളൂ. ഭീഷണന്റെ കാലഘട്ടത്തെ ദ്വാര കൈവ്യത്തിൽ ഉണ്ടായ യമദേവന്റെ മരണഭയത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മരണത്തിന്റെ ദേവനാണ് കാലൻ, പക്ഷെ അദ്ദേഹത്തിന് മരണമുണ്ടോ? മൂന്നാമത്തെ പക്ഷെ നിങ്ങൾക്കല്ലേ മുള്ളുമരത്തെ മുള്ളയിലേക്ക് പൊന്നു കഴിക്കുന്ന മരമായാലും പുരക്കി ചേർന്നാൽ മുറിക്കമ്മടെ പറഞ്ഞ വാക്കുകളെ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. പൊന്നു കഴിക്കുന്ന മരമായാലും പുരക്കി ചേർന്നാൽ മുറിക്കണം, അത് വ്യക്തമായി പറയേണ്ട ആവശ്യത്തെ കുറിച്ച് സുഹൃത്ത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പെണ്ണുങ്ങളായാലും പുരക്കും മുറിച്ചു കളയണോ? ചൊട്ടയിലെ ശീലം ചുടലവരോ അല്ലെങ്കിൽ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ? ചെറുപ്പകാലത്തുള്ള ഒരിക്കലും മറക്കരുത്. കൊച്ചുകുട്ടികളുടെ സ്വഭാവത്തെ നമ്മൾ ചെറിയ മലറണി കാടുകളും മരതക പച്ചകളും ഒഴിഞ്ഞ മനോഹരമായ മലബാർ മലമ്പ്രദേശങ്ങൾ മണ്ണിന്റെ മാനകമാണ്. രാസകഥയല്ലാതെ മറ്റൊരു യഥാർത്ഥത്തിലേക്ക് ഞങ്ങൾ കടന്നു വരികയാണ്. പൊന്നു കായ്ക്കുന്ന മരമായാലും പുരട്ടി കഴിഞ്ഞാൽ രണ്ടാമതിരിക്കുന്ന ടീമംഗങ്ങൾ 20 പോയിന്റ് സ്വന്തമാക്കുന്നു. തടസ്സം വിളിച്ച പോയിന്റ് അവരുടെ പിന്നാലെ തന്നെയുണ്ട്. നാം എത്തുന്നു അടുത്ത വേളയിൽ പത്മവ്യൂഹം. ഇത്രയും നാൾ നാം വിളിച്ചിട്ടും ഇംഗുലാബ് എന്ന വാക്ക് മലയാളത്തിലായിട്ടില്ല. പക്ഷേ ഈ റൗണ്ടിൽ ഇവർ മലയാളത്തിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങളുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ചോദ്യങ്ങൾ കടന്നു വരികയാണ്. ഇത് സാധാരണ ചോദ്യമാണ്, അതുകൊണ്ട് നേരിടാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ റെഡിയാണല്ലോ? തയ്യാറാണ്. ഓക്കെ അനസ്. അനസ് ഇപ്പൊ വിദ്യാർത്ഥിയാണല്ലേ, രാഷ്ട്രീയമൊക്കെ ഉണ്ടോ? എനിക്ക് അങ്ങനെ രാഷ്ട്രീയമില്ല. ഇപ്പോഴത്തെ പാർട്ടികളിൽ പാർട്ടി തുടക്കത്തിലേ വീണ് പോകും. ഷമീന ജീവ രണ്ട് പേരുകളാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ജീവയ്ക്ക് നല്ല ജീവൻ ഉണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടല്ലോ അല്ലേ? എന്ത് ഔഷധമാണ് താങ്കൾ കഴിക്കുന്നത് ജീവനായി നടക്കാൻ? ജീവ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം. ഷമീന ഉപ്പിട്ട പച്ചവെള്ളം. വേറൊരു കാര്യം ചോദിക്കാം, ഉപ്പിട്ട പച്ചവെള്ളം. വേറൊരു ഉദ്യോഗസ്ഥയല്ലേ? അല്ല, പിന്നെ ഇപ്പോൾ എനിക്ക് ജോലിയില്ല. ജോലിയില്ല, വിരമിച്ചു. ശരി, 55 വയസ്സ് കഴിഞ്ഞു. ഷമീനക്ക് ഇപ്പൊ ജോലി ഉണ്ടാവില്ല? ഒരു ജോലിയില്ല. വീട്ടിൽ ഒരു ജോലിയില്ല. കുട്ടികൾ എന്ത് ചെയ്യുന്നു? കുട്ടികൾ നടക്കുന്നു, ഇരിക്കുന്നു. ആ, കിടക്കില്ലേ, ഉറങ്ങില്ലല്ലേ? ഉറങ്ങുമ്പോ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കുന്നത്? അടുത്തുള്ള ഒരു പള്ളിക്കൂടത്തിൽ. ഹസ്ബൻഡ് ബിസിനസ് ആണല്ലേ? കച്ചവടം. എന്തോ ചൈന, എന്താണ് ചൈന ടോയ്സ്? എന്താണ്, എന്തോ ബിസിനസ് ആണ്? എന്ത് കച്ചവടമാണ്? മാലാവാള. ഓട്ടെ, ഷമീനെ ഒരു മന്ത്രി ആക്കിയാൽ ആദ്യം എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും? നാട്ടിലെ ദാരിദ്ര്യം മാറ്റി. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ ചെയ്യണ്ട, അതൊക്കെ ചെയ്യും. ജീവയെ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി ആക്കിയാൽ ആദ്യം എടുക്കുന്ന ഡിസിഷൻ എന്തായിരിക്കും? ആഹാരം കഴിക്കാതെ കിടക്കുന്ന എല്ലാവർക്കും ആഹാരം കൊടുക്കും. എന്തൊക്കെ ആഹാരം ആയിരിക്കും കൊടുക്കുന്നത്? പട്ടിണി കിടക്കുന്ന ആൾക്കാർ എന്ത് ആഹാരം അവർ ആഗ്രഹിക്കുന്നു അത് കൊടുക്കും. അത് വേണ്ട, പഴയ പാട്ട്. ആംഗലേയ ഭാഷ കലർന്ന പാട്ടാണെങ്കിൽ പാടാൻ ബുദ്ധിമുട്ട്. ഏതാണ് ആംഗലേയ ഭാഷ കലർന്ന പാട്ടുകൾ? പുതിയ പാട്ട് പാടി. താല്പര്യമില്ല. താല്പര്യം. സിനിമ കാണാറുണ്ട്? കാണാറുണ്ട്. ഏത് സിനിമ? സമയം പൂർത്തിയാകും. മനോഹരമായി തന്നെ കളയാം. ഷബീർ, സാധാരണ ചോദ്യങ്ങളാണ് താങ്കളുടെ. ഇന്ന് താങ്കൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ്. ഒരു യുവാക്കളുടെ നിരയിലെ എന്തെങ്കിലും പ്രത്യേകത താങ്കൾക്ക് തോന്നുന്നുണ്ടോ? താങ്കൾ ഒരു യുവാവ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും? എപ്പോഴും ഊർജ്ജസ്വലനാണ് എന്ന് തോന്നുന്നുണ്ട്. സുന്ദരനാണെന്ന് തോന്നലുണ്ടോ? ആവശ്യത്തിനുണ്ട് എന്നറിയാം. അനാവശ്യത്തിനില്ല. താങ്കളോ? ആവശ്യത്തിനുണ്ട്. ഏത് പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത്? ഡിഗ്രിക്ക് പഠിക്കുന്നത്? എന്താണ് താങ്കളുടെ ബിരുദം കഴിഞ്ഞു? എന്തോലായിരുന്നു? വ്യാപാര വാണിജ്യ തന്ത്രം. അത് തന്നെ. അതിലെ അക്കൗണ്ടിംഗ് ഉണ്ട്, കോർപ്പറേഷൻ ഉണ്ട്, ഏതാണ്? കണക്കുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? വെറുതെ ഇരിക്കുകയാണോ അതോ ജോലി ചെയ്യുന്നില്ല? ജോലി ചെയ്യുന്നില്ല. ഏതെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ടോ? താങ്കളെ സർക്കാരില് AG's ഓഫീസിൽ ഒരു അക്കൗണ്ട് ജനറൽ ആക്കിയാൽ താങ്കളുടെ ജോലിയൊക്കെ എന്താ? പെട്ടെന്ന് പറയും, അക്കൗണ്ട് ജനറൽ ആണ്, കണക്കുകൾ വിശദമായിട്ട് കൈകാര്യം ചെയ്യുക. ഓക്കെ, വളരെ ലഘുവായിട്ടുള്ള ചോദ്യം. രാവിലെ ചായ കുടിക്കാറുണ്ടോ? ചായ കുടിക്കാറുണ്ട്. എന്തൊക്കെയാണ്? പാലൊഴിച്ചിട്ടാണോ ചായ കുടിക്കുന്നത്? പാലൊഴിച്ചാണ്. താങ്കളാണ് വാങ്ങിച്ചോണ്ടിരുന്നത് വീട്ടില്? അതെ. എത്ര ലിറ്റർ പാല് വാങ്ങിയത് ദിവസം? വാങ്ങാറുണ്ടല്ലേ.
കടികൾ വേറൊന്നും ഇല്ല. ഇല്ല, മീന് മാത്രമേ കഴിക്കത്തുള്ളൂ. ചോറും മീനും. വൈകിട്ട്? വൈകിട്ട് കഞ്ഞിയും പയറും. വേറൊന്നുമില്ല. ഇല്ല. രാത്രി? രാത്രി ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ ഫ്രൈ. പിന്നെ പിന്നെ രാത്രി കഞ്ഞി കുടിച്ച് വളരുന്ന യുവാക്കളുടെ എല്ലാം കൂടി വരുന്നു തോന്നുന്നു. പക്ഷെ ഇവർ കഞ്ഞി കുടിക്കുന്നത് പകരം രാത്രി ഡിന്നറാണ്, ചില്ലി ചിക്കനാണ് ഇവരുടെ സ്ഥിരഭക്ഷണം. അതിന് മലയാളം ഇല്ലാത്തത് കൊണ്ട് അവർ കഞ്ഞിയെ ഹോട്ടലിൽ ചെന്ന് ഓർഡർ ചെയ്യുള്ളൂ. നാം എത്തുന്നു അടുത്ത മേഖലയിൽ. ഈ റൗണ്ടിൽ ഇവരെ ആരും തടസ്സപ്പെടുത്തില്ല. ഒരു മിനിറ്റ് ഞങ്ങൾ ഇവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. ഒരു വിഷയത്തെ പറ്റി മനോഹരമായി പരമാവധി കാര്യങ്ങൾ പരമാവധി വേഗത്തിൽ പറയും. നിങ്ങൾ സംസാരിക്കേണ്ട വിഷയം, അടുത്ത ഒരു മിനിറ്റിൽ സംസാരിക്കേണ്ട വിഷയം കഥാപ്രസംഗത്തെ പറ്റി. കേരളത്തിന്റെ മുഖമുദ്രയായി എടുത്തു കാണിക്കാവുന്ന അനവധി നിരവധി കലാരൂപങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കഥാപ്രസംഗം എന്ന് പറയുന്നത്. രണ്ട് രണ്ടര മണിക്കൂർ നമ്മളെ പിടിച്ചെടുത്തുന്ന ആ കല ഇന്ന് സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഥാപാത്രങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ പശ്ചാത്തലത്തെ കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ, വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു ചിത്രത്തിൽ എന്ന പോലെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുവാൻ കാതികന്മാർക്ക് കഴിഞ്ഞിരുന്നു. സ്വന്തമായി ഈരടികൾ തെളിയിച്ച് സ്വന്തമായി കഥ പറഞ്ഞ പല കാതികന്മാരെയും നമുക്കറിയാം. അത്തരത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച വളരെയേറെ പേരെ നാം കേട്ടിട്ടുണ്ട്. സാംബശിവനെ പോലെ, അതുപോലെ ഓച്ചിറ രാമചന്ദ്രനെ പോലെയുള്ള മഹാന്മാരായിട്ടുള്ള കാതികന്മാർ, അവർ നടന്ന വഴികളിൽ ഇന്ന് കാപട്യത്തിന്റെ അഴുക്കുചാലൊഴുകുകയാണ്. ഉത്സവ പറമ്പുകളിൽ അരങ്ങൊഴിയാൻ കാരണം നമ്മൾ പരിശോധിച്ചാൽ ഈ കഥാപ്രസംഗത്തിന്റെ മൂല്യച്യുതി നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏത് മേഖലയും ഇന്ന് വ്യാജന്മാരുടെ പിടിയിലാണ്. കഥാപ്രസംഗത്തിനും അതിൽ നിന്ന് മുക്തിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തിന് കഥാപ്രസംഗം ഒരു കോമാളിത്തരമാക്കി മാറ്റിയിരിക്കുന്നു. മിമിക്രി വേദികളിലും അതുപോലെ തന്നെ തരംതാണ പരിപാടികളിലും ഒക്കെ പന്ത് തട്ടാനുള്ള വെറുമൊരു കലാരൂപമായിട്ട് ഉത്സവ പറമ്പുകളിൽ നിന്ന് ജനം ഒഴിഞ്ഞു പോകുവാനുള്ള കാരണം കഥാപ്രസംഗം അപ്രത്യക്ഷമായതുകൊണ്ടെന്നാണ് ആദ്യ ടീം അംഗങ്ങൾ പറഞ്ഞത്. നിങ്ങൾ സംസാരിക്കേണ്ടത് മറ്റൊരു സുന്ദരമായ വിഷയത്തെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഏറെ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വിഷയം സൗന്ദര്യത്തെ പറ്റി. സൗന്ദര്യം മൂന്നക്ഷരമുള്ള മനോഹരമായ വാക്ക്, എന്നാൽ അത് ഇന്ന് പല ഇഞ്ചുകളിലുമായി ഒതുങ്ങി നിൽക്കുന്നു. 32-40 എന്ന ഇഞ്ചുകളിൽ മാത്രമായി അത് ഒതുങ്ങി നിൽക്കുന്ന കാലഘട്ടമാണ് ഇന്ന്. ക്യാറ്റ് വാക്കിലൂടെ നടന്നു വരുന്ന പെൺകുട്ടി നമ്മുടെ സൗന്ദര്യ സങ്കല്പമായി മാറിയിരിക്കുന്നു. അതിന് ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വഭാവമായിരിക്കുന്നു നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്കും. സൗന്ദര്യം രണ്ടു തരത്തിലാണ്, അത് കാണുന്നവന്റെ കണ്ണിലാണ് ഉൾക്കൊള്ളുന്നത്. നമ്മുടെ നാട്ടുകാർ തന്നെ ശ്രീനിവാസനെയും ഐശ്വര്യറായും ഒരേപോലെ ഒരേ തട്ടൽ കാണുന്നു. എന്തുകൊണ്ട്? ശ്രീനിവാസൻ കറുത്തിരുന്നാലും ഐശ്വര്യറായി വെളുത്തിരുന്നാലും രണ്ടുപേരെയും മനുഷ്യർ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ശ്രീനിവാസന്റെ അഭിനയത്തിലാണ് അവർ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൗന്ദര്യത്തെ കുറിച്ച് നമുക്ക് പറയാം. നന്നാമത് സ്ത്രീകളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാടുണ്ട് സൗന്ദര്യത്തെ കുറിച്ച് പറയാൻ. സൗന്ദര്യത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായി പെൺകുട്ടികളുടെ മനസ്സിൽ ഓടി വരുന്നത് നാട്ടിൽ ഇന്ന് പരക്കെ കാണപ്പെടുന്ന ക്രീമുകളെ കുറിച്ചാണ്. ക്രീമിന്റെ പിന്നാലെ ഓടുകയും ബ്യൂട്ടി പാർലറുകളിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലാതെ നടക്കുകയും ചെയ്യുന്ന പെൺകുട്ടികളെ കുറിച്ച്. ഒരു വിവാഹം വന്നാൽ ബ്യൂട്ടി പാർലറിൽ പോവാതെ കാര്യം നടക്കില്ല എന്നൊരു കണ്ടീഷനായി വരികയാണ് ഇപ്പോൾ. വിവാഹത്തിന് കണ്ട പെണ്ണെന്ന്, വിവാഹവേദിയിലിരിക്കുന്ന പെണ്ണെന്ന്, ഇനി വീട്ടിൽ ചെന്ന് മുഖം കഴുകി കഴിഞ്ഞ ശേഷം കാണുന്ന പെണ്ണെന്ന്, പയ്യൻ ആകെ അന്തം വിട്ടിരിക്കുകയാണ് കാര്യം. കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്ന് സാധാരണ പറയാറുണ്ട്. പക്ഷെ ഇപ്പോ പുതിയതായി കേട്ട് കാക്ക കുളിച്ചാൽ വൃത്തിയുള്ള ഒരു കാക്കയാവാമെന്നാണ്. നിങ്ങൾ ഇത് വളരെ സീരിയസ് ആയ രണ്ട് വിഷയങ്ങളാണ് കൈകാര്യം ചെയ്തത്. നിങ്ങൾ അല്പം സീരിയസ് അല്ലാത്ത വിഷയം കൈകാര്യം ചെയ്യുക. കൗതുകകരമായ കുറച്ച് വാർത്തകൾ പറഞ്ഞു. കൗതുകകരമായ വാർത്തകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ രസകരമായ വാർത്തകളാണ് അത്. അതിന്റെ അവതരണ ശൈലി കൊണ്ടും വാർത്തകൾ പല രൂപത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൗതുക വാർത്തകളാണ്. ഒന്ന് രണ്ട് വാർത്തകൾ വയ്ക്കണം. ചരിത്ര പ്രസിദ്ധമായ അഷ്ടമുടി കായൽ ഇന്നലെ രാത്രി ഓരോ തീവെച്ച് നശിപ്പിച്ചു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി കായലിൽ ഊന്നി പറഞ്ഞു. തരിശായി കിടക്കുന്ന കഷണ്ടി തലയിൽ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിച്ച് കൃഷി ചെയ്യാമെന്ന് ഒരു വിദ്വാൻ കണ്ടുപിടിച്ചു. വിദ്വാൻ സ്വന്തം പിതാവിന്റെ തലയിലാണ് ഈ പരീക്ഷണം വൃത്തിയായി പൂർത്തിയാക്കിയത്. ആന്ധ്രാതിർത്തിയിൽ ആഞ്ഞു വീശിയ ആന്ധ്രാ കൊടുങ്കാറ്റിനെ ആന്ധ്രാ സർക്കാർ തടഞ്ഞുവെച്ചു. കൊടുങ്കാറ്റ് 24 മണിക്കൂറിനകം ആന്ധ്ര വിട്ടു പോയില്ലെങ്കിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതുപോലെ തന്നെ കുതിരപ്പുറത്തുള്ള ഫെൻസിംഗ് എന്ന ആ ആയോധനം ഒരുപക്ഷെ ആദ്യമായിട്ട് നടത്തിയത് ഝാൻസി റാണി ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനം ആദ്യമായി അർജുനൻ ആണ് ചെയ്തതെന്നാണ് പറയാനുള്ളത്. ഇതുപോലെ കൗതുകങ്ങളെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലോങ് ജമ്പിൽ ഒന്നാം സ്ഥാനം വേറെ ആർക്കെങ്കിലും
പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ഒരാൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു. ഞാൻ കുറച്ചു നേരം ആലോചിച്ചു. അയാൾ പറഞ്ഞു വളരെ എളുപ്പം, പതിനാലാം നൂറ്റാണ്ട് അവസാനിച്ചു. ഈ റൗണ്ട് അവസാനിക്കുന്നു. നാം എത്തുന്നു അടുത്ത മേഖലയിൽ. കൂടുമാറ്റം. രാഷ്ട്രീയക്കാരിൽ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും കാലൊന്ന് മാറ്റി ചവിട്ടിയാൽ എങ്ങനെയിരിക്കുമെന്ന്. ഇവർ കാല് മാറ്റി ചവിട്ടും, പകർന്നാടും. പക്ഷേ നിങ്ങൾ ആടേണ്ട വിഷയങ്ങൾ ഇതിനകത്ത് എഴുതി എടുത്തുള്ളൂ. ഇതിൽ നിന്ന് നിങ്ങൾ ഒന്നെടുക്കുന്നു, എന്റെ കയ്യിലേക്ക് തരുന്നു. നിങ്ങൾ ജൂറിയുടെ മുഖത്തേക്ക് നോക്കുന്നു. അനിത ടീച്ചറും പ്രേംകുമാറും നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറാണ്. നിങ്ങൾ വഴി വാണിഭക്കാരായി മാറിക്കൊള്ളു. കടന്നുവരെ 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 ഇടതുകാൽ മുന്നിൽ വെച്ച് വലതുകാൽ പുറകിൽ വെച്ച് തലകുത്തിയും മറിഞ്ഞുവരും മറിഞ്ഞുവരും. മൂല രാഷ്ട്രാതി ആട്ടിൻ കാട്ടം ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇതൊന്ന് കേൾക്കണം ചേച്ചി. വാഴപ്പിണ്ട് ചവിട്ടിയേറെ ചച്ചാറിട്ട് കുപ്പിയിലാക്കിയ പാവാട തൈലം വില 5 രൂപ, 10 രൂപ, 15 രൂപ. വേദനയുള്ള പാവങ്ങളിൽ ചൂടുവെള്ളത്തിൽ തണുപ്പിച്ചിട്ടാ മതി വേദന കൂടി അല്ല കുറഞ്ഞുകൊണ്ടേ ഇരിക്കും. സാറിന്റെ ഈ താഴി സാറിന് ഒരു ബാധ്യതയെ തോന്നുന്നുണ്ടോ? കണ്ണാടി ഇട്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരുടെ കണ്ണാടി നിങ്ങൾക്കൊരു ഭാരമായി അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ നിന്ന് 2 തുള്ളി ദിവസം 3 നേരം നിങ്ങളുടെ കണ്ണുകളെ 2 തുള്ളി വീതം ഒഴിച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നെ കണ്ണാടി വെക്കേണ്ടതായി വരില്ല. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല ചെറുപ്പക്കാരെ പോലെ അമ്മ എന്നും പറഞ്ഞു നടക്കാം. മരുന്ന് കച്ചവടമാണല്ലേ? തീർച്ചയായും മരുന്ന് കച്ചവടമാണ്. തീർച്ചയായും എല്ലാത്തരം അസുഖങ്ങളും മാറ്റി. തൊഴിൽ തന്നെ സ്വീകരിക്കാന്ന് പറഞ്ഞ പലതരത്തിലുള്ള കാരണങ്ങളും. ഞങ്ങളിപ്പോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വിദ്യാർത്ഥിയാണ്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വ്യക്തിയാണ് ഞാൻ, അതുപോലെ തന്നെ പി ജി കഴിഞ്ഞു. അപ്പോ തൊഴിലില്ലായ്മ തന്നെയാണ്, തൊഴിലില്ലായ്മ പരമ്പരാഗതമായി. അച്ഛനപ്പൂമ്മമാരായിട്ട് ഞങ്ങള് ഇതായിരുന്നു. പിന്നെ എഞ്ചിനീയറിംഗും മരുന്നും തമ്മിൽ എന്താ ബന്ധം? അത് പഠിച്ചു, തൊഴിലിന് വേണ്ടി പഠിച്ചാണ്. പക്ഷെ തൊഴിൽ ചേരാൻ സർക്കാരിനോ അല്ലെങ്കിൽ സമൂഹത്തിനോ സാധിച്ചില്ല. അങ്ങനെ സ്വയം കണ്ടെത്തിയതോടെ എന്തുകൊണ്ടാണ് ഈ മരുന്നിലായി പോയത്? തീർച്ചയായും സമൂഹത്തിന് എന്തെങ്കിലും ഒരു സേവനം ചെയ്യണമെന്നുള്ള ഒരു തോന്നൽ ഞങ്ങളുണ്ടായി. ഞങ്ങൾ വിഷയമല്ല കൊടുക്കുന്ന, മരുന്നാണ്. മരുന്ന് കഴിച്ച് മക്കളിലോട് അസുഖം ഭേദമാക്കുക. ബ്രൂസിലെ പോലെ കണ്ടിരിക്കുന്ന സാറിന്റെ ഈ തടി ഒന്നുകൂടെ കൂട്ടണമെന്നുണ്ടോ? അല്ലെങ്കിൽ താങ്കൾക്ക് ഈ മരുന്ന് ഒന്ന് പരീക്ഷിക്കാം. സാമ്പിൾ സൗജന്യമാണ് കേട്ടോ. വണ്ണം കൂട്ടാനും മരുന്നുണ്ട്, വണ്ണം കൂട്ടാനുമുണ്ട്, കുറയ്ക്കാനുമുണ്ട്. ചിലരുടെ വാർഡ് തുറന്ന മുനിസിപ്പാലിറ്റിയുടെ സെപ്റ്റിക് ടാങ്ക് തുറന്ന പോലെയുള്ള വാർഡയാണ്. അതിനുമുണ്ട് ഞങ്ങളുടെ കയ്യിൽ മരുന്ന്. എന്തിനാണ് സാർ അവരുടെ കഞ്ഞുപിടി മുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഞങ്ങൾക്ക്, അവർക്കുള്ളത് അവർക്ക്. അതാണ് ഞങ്ങളുടെ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇത് എവിടെയാണ് ഈ കച്ചവടങ്ങൾ സാധാരണ നടത്തുന്നത്? കച്ചവടങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി ഹോസ്പിറ്റലിന്റെ സൈഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ വഴിവാണി വഴി നടത്തും. ഈ മറ്റ് മേഖലകളിൽ നിന്ന് മറ്റ് പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകാറില്ലേ? നിങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ വളരെ നല്ല രീതിയിൽ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ അമേരിക്ക, യൂറോപ്പ്. വിദ്യാഭ്യാസം നേടി പല വാതിലുകളും മുട്ടി തളർന്നു പോയ ആൾക്കാരെയാണ് നിങ്ങൾ കണ്ടത്. ഇപ്പൊ വഴി കച്ചവടക്കാരാണ്. നിങ്ങൾ ദമ്പതികളാണ്, പക്ഷേ ഫോണിലൂടെ എപ്പോഴും സംസാരിച്ചുകൊണ്ടേ. ഒരുമിച്ച് താമസിച്ചിട്ട് ഈ ഫോൺ മാത്രം ഇങ്ങനെ ഉപയോഗിക്കുന്നേ? അയ്യോ സാറേ, ഞാൻ ജോലിക്ക് പോകുമ്പോ പിന്നെ ഭാര്യ വിളിക്കണമെങ്കിൽ എന്തരെയും? നിങ്ങൾ തന്നെ പറയും. അത് ശരി, ഒരാള് ജോലിക്ക് പോകുമ്പോ മറ്റേയാള് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടേ. എന്തരുന്നേ നിങ്ങൾ ഈ പറയണത്? എല്ലാരും പാറശാലക്കാര് തന്നെ. അല്ലാതെ ആര് ഈ തിരുവനന്തപുരത്ത് ഇരിക്കുന്നത്? പിന്നെ പാറശാല തന്നെ നമ്മളെ സ്ഥലം. പാറശാല മാത്രമല്ല തിരുവനന്തപുരത്ത്. ഓ, നിങ്ങളൊന്നും ചുമ്മാണ്ടിരിക്കും, നമ്മളൊന്ന് സംസാരിച്ചോളൂ, ഒന്ന് സംസാരിക്കേ. ആ ചക്കര നീ വീട്ടിണ്ടാടിയേ. ഓ, എന്തരുന്നേ നിങ്ങൾ ഈ ചക്കര പെണ്ണുപെറ്റാടിയേ. നിങ്ങൾ എന്തരുന്നേ അവരറിയണത്? പിന്നെ എനിക്കത് വയ്യ. അല്ല, അയലോക്കാരന്റെ ഭാര്യ അമ്മളെ ഭാര്യ പോലെ അല്ലേ ഡിയേ? അങ്ങനെ ഞാൻ നോക്കി കേട്ടാ, അവള് സെറ്റാ. കൊച്ചെങ്ങനെയുണ്ട്? നിങ്ങളെ പോലെ ഇരിക്കണ ചേട്ടാ. അയ്യോ, അമ്മളെ മുഖത്ത് വെച്ചിട്ട് ചായ തന്നെ ഇവര്. എനിക്ക് എന്തിരുന്നേ ഇത് നേടിയായി. അവളെന്തൊരു പറയണ് സുഖം തന്നെ. എന്താ ഇങ്ങനെ എപ്പോഴും ഈ പുള്ളി ജോലിയിൽ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ വിളിക്കണെന്നിടെ നിന്നെ ആരടിയാ ഇടയ്ക്ക് വിളിക്കണത്? എന്നെ വിളിച്ചോ? ഇടയ്ക്ക് തേണ്ട ഒരുത്തന്റെ ശബ്ദം, അതും കിളന്മാരെ വെച്ച. എന്നെ വിളിച്ചു എപ്പോഴും കോവാലാണ്ടാ നിന്റെ മുഖത്ത് നോക്കി വിളിക്കുന്നു. സമ്മതിക്കാതെ ഫോണിൽ ഇങ്ങനെ അവന്റെ ശബ്ദം പിന്നെ. ഞങ്ങൾക്ക് ചില കാര്യമൊക്കെ ചോദിക്കാനുണ്ട്. ചക്കര ഞാൻ പറയണേക്ക്, ബാബുന്റെ പെണ്ണ് ഇറങ്ങി നടക്കാറായ നടക്കാൻ നിങ്ങൾ പോയി വെക്കിയല്ലോ. അയ്യോ, അവള് വെച്ചു.
അവള് വെച്ചല്ലേ ശരി ഫോണിൽ ഇങ്ങനെ എന്തിനാ പുള്ളി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് പുള്ളി ജോലി സ്വന്തമായിട്ട് ജോലി എനിക്ക് അണ്ണന്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഉറക്കേ വരും ശരിക്കും അത് തന്നെയാണോ അതെ വേറെ വല്ല ദുരുദ്ദേശം ഉണ്ടോ ഏ ഒരു ദുരുദ്ദേശമല്ല എനിക്ക് അണ്ണനെ എപ്പോഴും വിളിച്ചിട്ടേ പുള്ളി അത്ര വിശ്വാസം ഇല്ലെന്ന് തോന്നുന്നല്ലേ അങ്ങനെയൊന്നും ഇല്ല അപ്പൊ ഇങ്ങനെ പോയി നിങ്ങളുടെ ഫോൺ ബില്ലിനെ പറ്റി നിങ്ങൾ ചിന്തിക്കാറില്ലേ ആ ഫോൺ കാശുകൾ അമ്മളല്ലേ ചേച്ചി ഉണ്ടാക്കണത് എന്റെ അണ്ണനല്ലേ അടയ്ക്കണം നിങ്ങൾക്ക് എന്തൊരു അവർ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു നിങ്ങൾ എടുത്തോ ആ നിങ്ങൾ മ്യൂസിക് സംഗീത ചികിത്സ ചെയ്യുന്ന രണ്ട് ആൾക്കാരാണ് സംഗീതമാണോ അതോ ചികിത്സയാണോ പ്രധാനം സംഗീതത്തിലൂടെ ചികിത്സിക്കാം എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന്റെ അടിസ്ഥാന യോഗ്യത സംഗീതമാണ് എന്നൊക്കെ സാറിന് പറഞ്ഞേക്കാറ് ഞങ്ങൾ ഒരു പുഴയിൽ നമ്മൾ സംഗീതം പഠിച്ചു ഏതൊരു അസുഖത്തിന് വെളുപ്പിനെ കഴുത്തറ്റം മുങ്ങി കിടന്ന് സാധകം ചെയ്ത് അങ്ങനെ കിട്ടുന്ന ആ ദിവ്യമായ സംഗീതം എല്ലാത്തരം രോഗങ്ങൾക്കും ചികിത്സ ഈ ശബ്ദമൊക്കെ അടച്ചിരിക്കുകയാണ് തൊണ്ടയൊക്കെ ഒരു ഒരു നമുക്കൊരു ശബ്ദം ശരിയല്ലെങ്കിൽ അലക്കലക്കാ മതി ഏത് രാഗമൊഴിരാതെ നിന്നെ തേടി അല്ല ഈ രോഗികളെ നിങ്ങൾ അടുത്തേക്ക് കൊണ്ടുവരും അതെ നിങ്ങൾ അങ്ങോട്ട് തേടിച്ചെല്ലു എങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് തേടിച്ചെല്ലാം പതിവ് അത് ശരി അപ്പൊ അത്ര പ്രശസ്തരല്ല പ്രശസ്തരല്ല എന്നല്ല ഞങ്ങളിത് ലോകത്ത് വ്യാപിപ്പിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അതെ എല്ലാത്തരം അസുഖത്തിനും ഇപ്പൊ കണ്ടിട്ടുണ്ട് ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ ചുണ്ടിനുണ്ട് ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ ഈ കണ്ണിനും ചുണ്ടിനും ഒക്കെ പ്രത്യേകമായിട്ട് അത് ഒറ്റപ്പാട്ടുകൊണ്ട് ഇതെല്ലാം ചികിത്സിച്ചുപോയതാണ് ചികിത്സിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും കൂടെ പറ്റുന്ന പാട്ടുകളോ അതെങ്ങനെയാണ് എല്ലാ താങ്കൃതക്കെ തരികൃതക്കെ തണാങ്കൃതക്കെ തരികൃതക്കെ താങ്കൃതക്കെ തരികൃതക്കതും ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തന്നലേ തന്നലേ അല്ലിയാമ്പൽ കടവീലരയ്ക്കു വെള്ളാരം കുന്നിലേ പൊന്മൂളം കാട്ടിലേ ഉല്ലാങ്കുഴലൂതും കാറ്റേ വാ വാ വാസിയാരേ വാ പാട്ടുകേട്ട് രോഗികളെ ക്ഷമിച്ചിരിക്കാറുണ്ടോ എങ്ങനെ ഈ പാട്ട് കേട്ട് ഇങ്ങനെ രോഗികളെ ക്ഷമിച്ചിരിക്കണല്ലേ നല്ല ഫീസ് ഓടിപ്പോയ എന്താ ചെയ്യാ ഫീസ് കിട്ടണ്ടേ എല്ലാ രോഗത്തിനും എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ വരുന്നുണ്ട് മരുന്നോ നല്ല മരുന്നു മരുന്നു ലോകം ഒരുപാട് പുരോഗമിച്ചിട്ടും ഇത്തരം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് അസുഖം വന്നാൽ ആശുപത്രിയിൽ പോവാതെ ഇത്തരം ചികിത്സകൾ തേടി നടക്കുന്നവർ നമുക്ക് ഇനി വിധി അറിയേണ്ട സമയമാണ് കാത്തിരിക്കാം മോശമല്ലാത്ത പ്രകടനമായിരുന്നു മൂന്ന് പേരും കാഴ്ചവെച്ചത് ഇതിൽ വിജയികൾ ആരാണെന്ന് അനിത ടീച്ചർ പ്രഖ്യാപിക്കുന്നത് ഒന്നാം സ്ഥാനം ഷമീന ജീവ എന്നിവരടങ്ങുന്ന ടീം ബി ഷമീനയുടെയും ജീവയുടെയും പ്രകടനം വളരെ മനോഹരമായിരുന്നു നിങ്ങൾക്ക് ലഭിക്കുന്ന ഗീതജ്യോതിശാലയുടെ ഒരു ഗോൾഡ് കോയിൻ പങ്കജ കസ്തൂരിയുടെ ഉപഹാരം കാട്ടിയം ജ്വല്ലറിയുടെ ഉപഹാരം മുരുകൻ കാട്ടാക്കുടെ കണ്ണട എന്ന കവിത വിജയ ഹെർബൽസ് കമ്പ്യൂട്ടർ പബ്ലിഷേഴ്സ് നിങ്ങൾക്ക് ഉപഹാരങ്ങൾ തീർന്നിട്ടില്ല വിജിൽ സ്റ്റെബിലൈസർ നൽകുന്ന ഒരു ഉപഹാരമുണ്ട് അതോടൊപ്പം തന്നെ പെരിയ റൈസിന്റെ ഉപഹാരമുണ്ട് പിന്നെ ടീനേജ് പോയിന്റ് നൽകുന്ന ഉപഹാരമുണ്ട് ബോംബെ ഗോൾഡ് ഭാവന പബ്ലിക്കേഷൻ കോസ്മോസ് നൽകുന്ന ഉപഹാരവും നിങ്ങൾ സ്വന്തമാക്കുന്നു ടീം എയുടെയും പ്രകടനം വളരെ മനോഹരമായിരുന്നു നിങ്ങൾക്ക് ലഭിക്കുന്നു പങ്കജകസ്തൂരിയുടെ ഉപകരണം വിജയ ഹെർബൽസിന്റെ ഉപകരണം കാട്ടിയം ജ്വല്ലറിയുടെ ഉപകരണം കൊല്ലം സുപ്രീം തീർന്നിട്ടില്ല നിങ്ങൾക്ക് ടീനേജ് പോയിന്റ് നൽകുന്ന ഉപഹാരം ഒപ്പം കമ്പ്യൂട്ടർ പബ്ലിക്കേഷൻ നൽകുന്ന ഉപഹാരം നേരത്തെ കിട്ടി അതുപോലെ കൊല്ലം സുപ്രീം ഭാവന കോസ്മോസ് ഇലക്ട്രിക്കൽസ് നൽകുന്ന സമ്മാനവും സ്വന്തമാക്കുന്നു ഷബീറിനും കൂട്ടുകാരനും സമ്മാനങ്ങളുണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു പങ്കജകസ്തൂരിയുടെ ഉപഹാരം വിജയ ഹെർബൽസിന്റെ ഉപഹാരം കാട്ടിയം ജ്വല്ലറിയുടെ ഉപഹാരം കമ്പ്യൂട്ടർ പബ്ലിഷേഴ്സ് മൂന്ന് സംഘാംഗങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് ബോംബെ ഗോൾഡിന്റെ സമ്മാനം ലഭിച്ചിട്ടുണ്ട് അതുപോലെ ടീനേജ് പോയിന്റിന്റെ സമ്മാനമുണ്ട് പെരിയ റൈസ് കൊല്ലം സുപ്രീമിന്റെ സമ്മാനങ്ങളും നിങ്ങൾ അടുത്ത ആഴ്ച കാറ്റ് വീശാൻ തുടങ്ങുമ്പോൾ അടിച്ചു വൃത്തിയാക്കിയിട്ട മുറ്റത്തേക്ക് കാറ്റ് വീണ്ടും കരിയിലകൾ കൊണ്ടുവന്നിടുമ്പോൾ ചതുരംഗത്തിന്റെ ഏതാണ്ട് അവസാന കരിനീക്കങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം.